ഈശോ മിശിഹായിക്ക് സ്തുതിയായിരിക്കട്ടെ. മിശിഹായുടെ സമാധാനവും കൃപയും സ്നേഹവും നിങ്ങളെല്ലാവരോടും കൂടി സമൃദ്ധമായി ഉണ്ടാകട്ടെ. ഈശോയിൽ ഏറ്റവും സ്നേഹമുള്ളവരെ, ആരാധനാവത്സരത്തിലെ നോമ്പുകാലത്തിൻ്റെ 5-ാം വാരത്തിലേക്ക് നമ്മൾ പ്രവേശിക്കുകയാണല്ലോ. ഈ 5-ാം വാരത്തിൽ സഭ നമുക്ക് ധ്യാനത്തിനായിട്ട് നൽകുന്ന വചനഭാഗം വിശുദ്ധ യോഹന്നാൻ അറിയിച്ച സുവിശേഷം 8-ാം അധ്യായം 12 മുതൽ 20 വരെയുള്ള തിരുവചനങ്ങളാണ്. ഈ വചനഭാഗത്ത് പ്രധാനമായും 2 ചിന്തകളാണ് നമുക്ക് ധ്യാനത്തിനായിട്ടുള്ളത്. ഈ 2 ചിന്തകളിൽ ആദ്യത്തെ ചിന്ത എന്ന് പറയുന്നത് യോഹന്നാൻ്റെ ഒരു പ്രത്യേകമായ തീമാണ്. അതായത് ലോകത്തിൻ്റെ വെളിച്ചമായി മിശിഹായെ യോഹന്നാൻ അവതരിപ്പിക്കുകയാണ്. ഞാൻ ലോകത്തിൻ്റെ വെളിച്ചമാകുന്നു, എന്നെ അനുഗമിക്കുന്നവൻ ഒരിക്കലും അന്ധകാരത്തിൽ നടക്കുകയില്ല, അവന് ജീവൻ്റെ വെളിച്ചമുണ്ടായിരിക്കും. വളരെ പ്രധാനപ്പെട്ട ഒരു ചിന്ത യോഹന്നാൻ ഇത് അവതരിപ്പിക്കുമ്പോൾ യോഹന്നാൻ്റെ മനസ്സിലുള്ളത് പിതാവായ ദൈവത്തെ ലോകത്തിന് വെളിപ്പെടുത്തി കൊടുക്കുന്ന പുത്രൻ തമ്പുരാനെ അവതരിപ്പിക്കുക എന്നതാണ്. അതായത് ഈ ലോകം മുഴുവനും അന്ധകാരമയമായിരുന്ന സമയത്ത് ആ അന്ധകാരത്തെ പൂർണ്ണമായും പിഴുതെറിഞ്ഞുകൊണ്ട്, അല്ലെങ്കിൽ അന്ധകാരത്തെ പാടെ എടുത്തു കളഞ്ഞുകൊണ്ട് ആ ലോകത്തിൻ്റെ വെളിച്ചമായിട്ട് മിശിഹായെ യോഹന്നാൻ അവതരിപ്പിക്കുകയാണ്. അല്ലെങ്കിൽ പിതാവായ ദൈവത്തിൻ്റെ വെളിച്ചത്തെ ലോകത്തിന് വെളിപ്പെടുത്തി കൊടുക്കുന്ന മിശിഹായെ അവതരിപ്പിക്കുകയാണ്. എന്ന് പറഞ്ഞാൽ പുത്രനിലൂടെയാണ് പിതാവായ ദൈവം ലോകത്തിൽ വെളിപ്പെടുന്നത്. ആ ഒരു വെളിപ്പെടുത്തലാണ് യോഹന്നാൻ സുവിശേഷകൻ പുത്രനിലൂടെ അവതരിപ്പിക്കുന്നത്. ഈ ലോകം മുഴുവനും ഇരുളാർന്നതായിരുന്നു. ആ ഇരുട്ടിൻ്റെ മുഖംമൂടി മാറ്റിക്കൊണ്ട് വെളിച്ചമാകുന്ന മിശിഹായെ അവതരിപ്പിക്കുമ്പോൾ മിശിഹായുടെ സാന്നിധ്യമുള്ള സ്ഥലങ്ങളെല്ലാം വെളിച്ചമുള്ള സ്ഥലങ്ങളായി മാറുകയാണ്. ആദ്യമായി മനുഷ്യൻ്റെ ഹൃദയത്തിലേക്കാണ് ഈ വെളിച്ചം കടന്നു വരേണ്ടത്. നമുക്കറിയാം, അന്ധകാരാവൃതമായ ജീവിതം നമ്മുടെയൊക്കെ ജീവിതത്തിലുണ്ടാകാം. എന്ന് പറഞ്ഞാൽ പുറമേ നമുക്ക് കണ്ണുകൾ കൊണ്ട് കാണാമെങ്കിലും അകമേ നമ്മൾ കാണാൻ കഴിയാത്ത അവസ്ഥയിൽ വ്യാപരിക്കുന്ന എത്രയോ നിമിഷങ്ങളുണ്ട്. ആത്മീയ അന്ധത എന്ന് വേണമെങ്കിൽ ഇതിനെ വിളിക്കാം. യോഹന്നാൻ പ്രത്യേകം അവതരിപ്പിക്കുന്ന ഒരു തീം അതുതന്നെയാണ്. ആത്മീയ അന്ധതയെക്കുറിച്ച് യോഹന്നാൻ അവതരിപ്പിക്കുന്നുണ്ട്. ഫരിസേയരുടെ ആത്മീയ അന്ധതയെക്കുറിച്ച് യോഹന്നാൻ 9-ാം അധ്യായത്തിൽ അവതരിപ്പിക്കുന്നുണ്ട്. അപ്പോൾ ഈ ആത്മീയമായ അന്ധതയാണ് ഒരു മനുഷ്യൻ്റെ ജീവിതത്തിൽ ഏറ്റവും വലിയ ഇരുട്ട് എന്ന് പറയുന്നത്. ബാഹ്യമായ ഇരുട്ടിനേക്കാൾ ഉപരിയാണ് ആന്തരികമായ ഇരുട്ട്. ഈ ഇരുട്ട് മാറാത്തിടത്തോളം കാലം ഒരു മനുഷ്യന് മറ്റൊരു മനുഷ്യനെ കാണാൻ കഴിയില്ല. കാണാൻ കഴിയുക എന്ന് പറയുന്നത് ഒരു കുടുംബമായി ജീവിക്കുമ്പോൾ, സമൂഹമായി ജീവിക്കുമ്പോൾ തീർച്ചയായിട്ടും മറ്റുള്ളവരെ മാനിച്ചുകൊണ്ട്, മറ്റുള്ളവരെ അംഗീകരിച്ചുകൊണ്ട്, അവരായിരിക്കുന്ന അവസ്ഥയിൽ അവരെ അംഗീകരിച്ചുകൊണ്ട് ജീവിക്കുക എന്നുള്ളതാണ് ഈ കാഴ്ച എന്ന് പറയുന്നത്. ഈ കാഴ്ചയിലാണ് നമുക്ക് ക്ഷമയുണ്ടാവുക, സഹോദരി ബന്ധമുണ്ടാവുക, സ്നേഹമുണ്ടാവുക, ഇതുപോലെയുള്ള പരിശുദ്ധാത്മാവിൻ്റെ സദ്ഫലങ്ങൾ നിറഞ്ഞ ഒരു ജീവിതശൈലി നമുക്കുണ്ടാകുന്നത് ഈ കാഴ്ചയിൽ നിന്നുമാണ്, അല്ലെങ്കിൽ ഈ വെളിച്ചത്തിൽ നിന്നുമാണ്. അപ്പോൾ ഈ വെളിച്ചം എന്ന് പറയുന്നത് ഇരുളിനെ കീറിമുറിച്ചുകൊണ്ട് കടന്നു വന്ന മിശിഹാ തമ്പുരാൻ തന്നെയാണെന്ന് യോഹന്നാൻ തൻ്റെ 1-ാം അധ്യായത്തിൽ തന്നെ അവതരിപ്പിക്കുന്നുണ്ട്. അപ്പോൾ പ്രകാശമാകുന്ന മിശിഹായെ, അല്ലെങ്കിൽ മിശിഹായെ പ്രകാശമായിട്ട് അവതരിപ്പിച്ചുകൊണ്ട് മിശിഹായിലൂടെ വെളിപ്പെടുന്ന പിതാവിൻ്റെ മഹത്വത്തെ ലോകത്തിന് പകർന്നു കൊടുക്കുന്ന യോഹന്നാൻ സുവിശേഷകൻ്റെ ആ ഒരു ജീവിത വെളിപ്പെടുത്തൽ നമുക്ക് തിരിച്ചറിയാൻ പരിശ്രമിക്കാം. നമ്മുടെ പ്രിയമുള്ളവരെ, നമ്മുടെ ഉള്ളിൻ്റെ ഉള്ളിലേക്ക് നമ്മൾ തിരിയേണ്ട സമയമാണിത്. നോമ്പുകാലമാണല്ലോ. ഈ നോമ്പുകാലത്ത് ഉള്ളിലേക്ക് തിരിഞ്ഞ് നമുക്ക് നോക്കാം, നമുക്കെല്ലാവരെയും കാണാൻ കഴിയുന്നുണ്ടോ? കാണാൻ ഒരുപക്ഷെ നഗ്നനേത്രങ്ങൾ കൊണ്ട് കാണാൻ കഴിയുന്നുണ്ടായിരിക്കാം. പക്ഷേ ഈ നഗ്നനേത്രങ്ങൾ കൊണ്ട് കാണാൻ കഴിയുന്നതിനപ്പുറമായിട്ട് ഒരു കാഴ്ചയുണ്ട്.
അതായത് ഓരോരുത്തരെയും അവരായിരിക്കുന്ന അവസ്ഥയിൽ കാണാനുള്ള കഴിവ്, അതായത് അവരുടെ കുറവുകളും ബലഹീനതകളും അവരുടെ പോരായ്മകളും ഒക്കെ കണ്ട് അറിഞ്ഞുകൊണ്ട് അതിനെ അംഗീകരിച്ചുകൊണ്ട് അവരെ സ്നേഹിക്കാൻ പറ്റുന്ന ഒരു കാഴ്ചയാണ് ഇവിടെ വിവക്ഷിക്കുന്നത്. അതുകൊണ്ട് ആ തരത്തിലുള്ളൊരു കാഴ്ച ഉണ്ടാകുമ്പോഴാണ് ഏത് തരത്തിലുള്ള വ്യക്തിത്വമുള്ളവരെയും നമുക്ക് അംഗീകരിക്കുവാനും ആദരിക്കുവാനും സ്നേഹിക്കുവാനും അവരുമായി സഹവസിച്ച് പോകുവാനും സാധിക്കുക. കുടുംബം എന്ന് പറയുന്നത് ഒരു സമൂഹമാണല്ലോ. ഈ സമൂഹത്തിൽ ഭാര്യാഭർത്തൃ ബന്ധമുണ്ട്, മാതാപിതാക്കൾ മക്കൾ ബന്ധമുണ്ട്, സഹോദരി ബന്ധമുണ്ട്, ഒക്കെയുണ്ട്. അതുകൊണ്ട് ഇത്തരത്തിലുള്ള ബന്ധങ്ങളൊക്കെ നമുക്ക് നിലനിർത്തിക്കൊണ്ട് പോകാൻ കഴിയണമെങ്കിൽ ഇവരെയൊക്കെ അവരായിരിക്കുന്ന അവസ്ഥയിൽ കാണുവാനായിട്ട് നമുക്ക് സാധിക്കണം. ആ കാണാൻ നമുക്ക് കഴിയാതെ വരുമ്പോഴാണ് പലപ്പോഴും കുടുംബത്തിൽ സ്വരച്ചേർച്ചയില്ലായ്മ, പൊരുത്തമില്ലായ്മ, എപ്പോഴും സ്പർദ്ധയും അസൂയയും സ്വാർത്ഥതയും അഹങ്കാരവും കുറ്റം പറച്ചിലും മാത്രം കഴിയുന്ന ഒരു അന്ധകാരാവൃതമായ ജീവിതശൈലി നമ്മളിൽ ഉണ്ടാകുന്നത്. എന്നാൽ ഈ ജീവിതശൈലിയെ മാറ്റിക്കൊണ്ട് മിശിഹായാകുന്ന പ്രകാശത്തെ ഹൃദയത്തിൽ സ്വീകരിക്കുമ്പോൾ, പ്രത്യേകിച്ചും വിശുദ്ധ കുർബാന എന്ന കൂദാശ സ്വീകരിക്കുന്ന ഒരു വ്യക്തിയെ സംബന്ധിച്ചിടത്തോളം ഈ ഒരു വെളിച്ചത്തിൻ്റെ അവസ്ഥയിലേക്ക് ആ വ്യക്തി വളരുകയാണ് ചെയ്യുന്നത്. അവിടെയാണ് വിശുദ്ധ കുർബാനയുടെ ഫലം ഒരു വ്യക്തി 100% അനുഭവിക്കുന്നത്. അതുകൊണ്ട് ഒരു ദിവസം ഒരു വിശുദ്ധ കുർബാനയിലൂടെ ഒരു വ്യക്തി ദിവസം ആരംഭിക്കുമ്പോൾ ആ വിശുദ്ധ കുർബാനയിൽ നിന്ന് ലഭിച്ച യേശുവിൻ്റെ സാന്നിധ്യം കൊണ്ട് ആ വ്യക്തിക്ക് കിട്ടുന്ന വെളിച്ചം എന്ന് പറയുന്നത് അവർണ്ണനീയമായൊരു വെളിച്ചമാണ്. സൂര്യൻ നൽകുന്ന വെളിച്ചത്തേക്കാൾ ഉപരിയായ ഒരു വലിയ ഹൃദയഭേദകമായ ഒരു വെളിച്ചമാണ് യേശുവിൻ്റെ സാന്നിധ്യം കൊണ്ട് നമ്മുടെ ജീവിതത്തിൽ ഉണ്ടാകുന്നത്. ആ ഒരു മനോഭാവം നമ്മൾ നിലനിർത്തുമ്പോഴാണ് യേശു ലോകത്തിൻ്റെ പ്രകാശമാകുന്നു എന്ന് പറയുന്ന ആ ഒരു ജീവിത ശൈലി നമ്മൾ വളർത്തിയെടുക്കുന്നത്. അങ്ങനെ പ്രകാശമാകുന്ന മിശിഹായെ ഹൃദയത്തിൽ സ്വീകരിക്കുന്ന ഒരു വ്യക്തിയെ സംബന്ധിച്ചിടത്തോളം ആ വ്യക്തിക്ക് ഒരിക്കലും ആരെയും കാണാതിരിക്കാൻ കഴിയില്ല. വെളിച്ചത്തിൽ എല്ലാം സാധിക്കും, കാണാൻ സാധിക്കും. എന്നാൽ ഇരുട്ടാകുമ്പോൾ ഒന്നും കാണാൻ കഴിയുന്ന അവസ്ഥയല്ല. എന്ന് പറഞ്ഞാൽ വെളിച്ചമില്ലാത്ത അവസ്ഥയാണ് നമ്മൾ ഇരുട്ട് എന്ന് പറയുന്നത്. അപ്പോൾ ആ വെളിച്ചമില്ലാത്ത അവസ്ഥ എന്ന് പറയുമ്പോൾ യേശുവിൻ്റെ സാന്നിധ്യമില്ലാത്ത ഒരു വ്യക്തി ജീവിതമെന്നാണ് അതിൻ്റെ അർത്ഥം. അതുകൊണ്ട് പ്രിയമുള്ളവരെ, ഈ നോമ്പുകാലത്ത് നമുക്ക് നമ്മളിലുള്ള ഇരുട്ടിനെ തിരിച്ചറിയുവാനും അപ്രകാരമുള്ള ഇരുട്ടുള്ള മേഖലകളിലേക്ക് യേശുവാകുന്ന പ്രകാശത്തെ സ്വീകരിച്ചുകൊണ്ട് ആ യേശുവിൻ്റെ പ്രകാശം കൊണ്ട് സർവ്വ ഇരുട്ടിനെയും തുടച്ചു മാറ്റുവാനുള്ള കൃപയ്ക്കായി നമുക്ക് പ്രാർത്ഥിക്കാം. അങ്ങനെ ഹൃദയങ്ങളിൽ യേശുവിനെ പ്രതിഷ്ഠിച്ചുകൊണ്ട് ഹൃദയത്തിലുള്ള സർവ്വ അന്ധകാരങ്ങളെയും എടുത്തു കളഞ്ഞുകൊണ്ട് വെളിച്ചമാകുന്ന മിശിഹായെ പ്രകാശിപ്പിക്കുവാൻ നമുക്ക് പരിശ്രമിക്കാം. അത് നമുക്ക് സാധിക്കുന്നതിന് വേണ്ടി പ്രാർത്ഥിക്കുകയും ചെയ്യാം. രണ്ടാമതായി ഇവിടെ സുവിശേഷൻ അവതരിപ്പിക്കുന്നത് പിതാവും പുത്രനുമായുള്ള ഒരു ബന്ധത്തെയാണ്. ഇത് വളരെ പ്രധാനപ്പെട്ടതാണ് മനുഷ്യൻ്റെ വിശ്വാസ ജീവിതത്തിൽ. തീർച്ചയായിട്ടും പുത്രൻ പിതാവുമായി അഭേദ്യമായ ബന്ധമുണ്ടായിരുന്നത് കൊണ്ടാണ് പിതാവ് പുത്രനെ ലോകത്തിന് വെളിപ്പെടുത്തുകയും ആ പുത്രൻ പിതാവിൻ്റെ മഹത്വം ലോകത്തിന് വെളിപ്പെടുത്തി കൊടുക്കുകയും ചെയ്യുന്നത്. എന്ന് പറഞ്ഞാൽ പുത്രനും പിതാവും രണ്ടാണോ എന്ന് ചോദിച്ചാൽ രണ്ടല്ല, ഒന്നാണോ എന്ന് ചോദിച്ചാൽ ഒന്ന് അല്ലതാനും. പുത്രനും പിതാവും, പുത്രൻ്റെ ജീവിതം പിതാവിലേക്കുള്ളൊരു വളർച്ചയാണ് ഒരു വ്യക്തിയെ സൂചിപ്പിക്കുന്നത്. യോഹന്നാൻ്റെ സുവിശേഷം 17-ാം അധ്യായത്തിൽ ഈ പിതാവും പുത്രനുമായുള്ള ബന്ധത്തെക്കുറിച്ച് കൂടുതൽ യോഹന്നാൻ അവതരിപ്പിക്കുന്നുണ്ട്. പിതാവേ, ഞാനും അങ്ങും ഒന്നായിരിക്കുന്നത് പോലെ ഇവരും ഒന്നായിരിക്കുവാൻ ഞാൻ പ്രാർത്ഥിക്കുന്നു എന്ന് പറഞ്ഞുകൊണ്ട് ശിഷ്യന്മാർക്ക് വേണ്ടി ഈശോ പ്രാർത്ഥിക്കുന്നുണ്ട്. അപ്പോൾ അപ്രകാരമുള്ള ഒരു ഒന്നാകൽ വളരെ പ്രധാനപ്പെട്ടതാണ്. അപ്പോൾ പിതാവും പുത്രനുമായുള്ള ഈ ബന്ധം വളരെ പ്രധാനപ്പെട്ടതാണ്. പിതാവിനെ പുത്രൻ അവതരിപ്പിക്കണമെങ്കിൽ ഇത് നമ്മളെ വ്യക്തിപരമായി സ്വാധീനിക്കുന്ന പ്രകാരമാണെന്ന് ചോദിച്ചാൽ, നമുക്ക് ഈശോയാകുന്ന പ്രകാശത്തെ ലോകത്തിന് വെളിപ്പെടുത്തി കൊടുക്കുവാൻ സാധിക്കണമെങ്കിൽ, അല്ലെങ്കിൽ നമ്മുടെ കുടുംബജീവിതത്തിൽ പ്രകാശിപ്പിക്കാൻ സാധിക്കണമെങ്കിൽ, പുത്രൻ പിതാവുമായി ഒന്നായിരിക്കുന്നത് പോലെ നമ്മളും പുത്രനുമായി ഒന്നാകേണ്ടിയിരിക്കുന്നു. പുത്രൻ വെളിച്ചമാണെങ്കിൽ ആ വെളിച്ചമാകുന്ന പുത്രനെ നമ്മൾ ഹൃദയപൂർവ്വം സ്വീകരിച്ചെങ്കിൽ മാത്രമേ നമുക്ക് ആ വെളിച്ചത്തെ മറ്റുള്ളവർക്ക് പ്രകാശിപ്പിക്കുവാൻ കഴിയുകയുള്ളൂ. അതുകൊണ്ട് അതുതന്നെയുള്ള മാത്രമല്ല, ഈ പുത്രനിലൂടെ അല്ലെങ്കിൽ പുത്രൻ്റെ വെളിച്ചം ലോകത്തിന് കൈമാറുമ്പോൾ, മറ്റുള്ളവർക്ക് കൈമാറുമ്പോൾ നമ്മൾ പ്രകാശിപ്പിക്കുന്നത് യഥാർത്ഥത്തിൽ പിതാവിനെ തന്നെയാണ്. എന്ന് പറഞ്ഞാൽ പുത്രനിലൂടെ പിതാവിൻ്റെ മഹത്വം നമ്മളും ലോകത്തിലേക്ക് പ്രകാശിപ്പിക്കുകയാണ് ചെയ്യുന്നത്.
എന്ന് പറഞ്ഞാൽ പിതാവിൻ്റെ ജോലി പൂർത്തീകരിക്കാൻ വന്ന പുത്രനിലൂടെ നമ്മളും പിതാവിൻ്റെ മഹത്വത്തിൻ്റെ ഭാഗഭാക്കുകളായി മാറുകയാണ്. അതുകൊണ്ട് ആ ഒരു അഭേദ്യമായ പിതൃപുത്ര ബന്ധത്തിൻ്റെ നിറവ് ഇവിടെ നമ്മൾ കാണുകയാണ്. നമ്മളും ആ ഒരു ബന്ധത്തിലേക്ക് വളരുവാൻ കർത്താവ് ആഗ്രഹിക്കുകയാണ്. ആ ഒരു ബന്ധം ദൃഢമാകുമ്പോഴാണ് നമ്മുടെ കുടുംബ ബന്ധങ്ങൾ, സമൂഹ ബന്ധങ്ങളൊക്കെ ദൃഢമാകുന്നത്. പലപ്പോഴും നിസ്സാര കാര്യങ്ങൾക്ക് വേണ്ടി കുടുംബ ബന്ധങ്ങളൊക്കെ തകർക്കപ്പെടുന്ന ഒരു ആധുനിക യുഗത്തിലാണല്ലോ നമ്മൾ ജീവിക്കുന്നത്. നിസ്സാര കാര്യങ്ങൾ പറഞ്ഞുകൊണ്ട്, വാക്കുകൾ കൊണ്ട് ബന്ധങ്ങൾ മുറിഞ്ഞ് പിണങ്ങിയിരിക്കുന്ന ഒരുപാട് കുടുംബങ്ങളുണ്ട്. പരസ്പരം മുഖത്ത് നോക്കി സംസാരിക്കാൻ കഴിയാത്ത എത്രയോ ബന്ധങ്ങൾ തകർന്നു പോയ കുടുംബങ്ങളുണ്ട്. അതിനൊക്കെ കാരണം വലുതൊന്നും ആയിരിക്കില്ല. പക്ഷേ അത് പിതാവുമായുള്ള പുത്രനുമായുള്ള നമ്മുടെ ബന്ധം ദൃഢീകരിക്കപ്പെടാത്തത് കൊണ്ടാണ് ഈ സമൂഹ ബന്ധങ്ങളും അകന്നു പോകുന്നത്. അതുകൊണ്ട് നമ്മൾ ആദ്യം ചെയ്യേണ്ടത് പിതാവുമായുള്ള പുത്രനുമായുള്ള ബന്ധം, പരിശുദ്ധാത്മാവുമായുള്ള ബന്ധം നമ്മൾ ശക്തമാക്കണം. ആ ബന്ധം ശക്തമാണെങ്കിൽ മറ്റുള്ളവരുമായുള്ള ബന്ധത്തിൽ നമുക്ക് ഒരു പ്രശ്നവും ഉണ്ടാവുകയില്ല. ഇനി ഉണ്ടായെങ്കിൽ പോലും അതിനെ സാധൂകരിക്കുവാൻ, അതിനെ നമുക്ക് അതിജീവിച്ച് മുന്നോട്ട് കൊണ്ടുപോകാൻ വളരെ എളുപ്പമായിരിക്കും. അതാണ് ദൈവവും മനുഷ്യനും തമ്മിലുള്ള ഒരു ബന്ധത്തെ നമ്മൾ കാണേണ്ടത്. അപ്പോൾ അപ്രകാരമുള്ള ഒരു ബന്ധത്തെ നമ്മൾ കാണുമ്പോൾ ആ ഒരു ജീവിത ശൈലി നമ്മുടെ ജീവിതത്തിൻ്റെ ക്രൈസ്തവ ജീവിത ശൈലിയാണ് തിരിച്ചറിയുവാനും, അത് പിതാവും പുത്രനും പരിശുദ്ധാത്മാവുമായുള്ള ഒരു ബന്ധത്തിലേക്ക് നമ്മളെ വഴി നയിക്കുന്ന ജീവിത ശൈലിയാണെന്ന് നമ്മൾ തിരിച്ചറിയാം. നമുക്കറിയാം, നമ്മുടെ ജീവിതം മുഴുവനും ഈ ത്രിത്വൈക ദൈവത്വവുമായിട്ട് ബന്ധപ്പെട്ടുള്ള ഒരു ജീവിതമായിരിക്കണം. അവിടെയാണ് ഒരു വിശ്വാസിക്ക് അവൻ്റെ ജീവിതം മുഴുവനും ആനന്ദിക്കുവാൻ കഴിയുക. ത്രിത്വൈക ദൈവവുമായുള്ള ബന്ധം നഷ്ടപ്പെട്ടു കഴിഞ്ഞാൽ അവൻ്റെ ജീവിതത്തിലെ സർവ്വ ആനന്ദവും നഷ്ടപ്പെട്ടു പോകും. അതുകൊണ്ട് നമ്മുടെ ഈ ലോകത്തിലുള്ള ആനന്ദം മുഴുവനും ഭൗതികമായ സമ്പത്തിലോ സ്ഥാനമാനങ്ങളിലോ വസ്തുവകളിലോ നേട്ടങ്ങളിലോ ഉള്ള ആനന്ദമാകാതെ പിതാവും പുത്രനും പരിശുദ്ധാത്മാവുമായുള്ള ത്രിത്വൈക ദൈവത്തിലുള്ള ആനന്ദമായി തീരുവാൻ നമുക്ക് ആഗ്രഹിക്കാം. ആ ആനന്ദമാണ് നിലനിൽക്കുന്നതും ശാശ്വതമായിട്ടുള്ളതും. അപ്പോൾ അതുകൊണ്ട് അതുതന്നെയാണ് വരാനിരിക്കുന്ന ലോകത്തിലുള്ള നിത്യ ആനന്ദവും. അതുകൊണ്ട് വെളിച്ചമാകുന്ന മിശിഹായെ നമുക്ക് ഹൃദയത്തിൽ സ്വീകരിച്ചുകൊണ്ട് നമ്മുടെ ഉള്ളിൻ്റെ ഉള്ളിലെ അന്ധകാരങ്ങളെല്ലാം പാടെ നമുക്ക് അകറ്റാം. അങ്ങനെ വെളിച്ചമായ ഈശോയെ സ്വീകരിച്ചുകൊണ്ട് ആ വെളിച്ചം മറ്റുള്ളവർക്ക് പകർന്നു കൊടുത്ത് മറ്റുള്ളവർക്ക് വഴികാട്ടികളായി മാറുവാൻ പരിശ്രമിക്കാം. അങ്ങനെ പിതാവും പുത്രനുമായുള്ള ബന്ധത്തിൽ ദൃഢതയുള്ളതുപോലെ നമുക്കും ഈശോയുമായുള്ള ബന്ധത്തിൽ ദൃഢീകരിക്കാൻ പരിശ്രമിക്കാം. അതിനുള്ള ഒരു ഉപാധി എന്ന് പറയുന്നത് പ്രാർത്ഥന, കൗദാശിക ജീവിതമാണ്. പ്രാർത്ഥനയിൽ വളരുമ്പോൾ പുത്രനുമായുള്ള ബന്ധത്തിൽ വളരുകയാണ്. കൂദാശകൾ സ്വീകരിക്കുമ്പോൾ പുത്രനുമായുള്ള ബന്ധത്തിൽ വളരുകയാണ്. അപ്രകാരം പ്രാർത്ഥനയിൽ വളർന്നുകൊണ്ട് കൂദാശകൾ സ്വീകരിച്ചുകൊണ്ട് പുത്രനുമായി ബന്ധത്തിൽ വളർന്ന് പിതാവെങ്കിലേക്ക് നമുക്ക് എത്തിപ്പെടാൻ പരിശ്രമിക്കാം. അപ്രകാരം നിത്യ ആനന്ദത്തിലേക്ക് പ്രവേശിച്ചുകൊണ്ട് ഈശോയുടെ ആ ഒരു അനുഗ്രഹം പ്രാപിച്ച് ജീവിക്കാനുള്ള കൃപയ്ക്കായി പ്രാർത്ഥിക്കാം. ദൈവം നമ്മളെ എല്ലാവരെയും സമൃദ്ധമായി അനുഗ്രഹിക്കട്ടെ.